हरे हरे कृष्णा ओम कृष्ण नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्तस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशकारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. हरे എല്ലാവർക്കും कृष्ण പ്രണാമം. जी നമസ്കാരം പ്രണാമം മാതാജി. हरे कृष्ण എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് അധ്യായം 9, 9ാമത്തെ അധ്യായത്തില് 15 ശ്ലോകം എടുത്തിട്ടുണ്ട്. अरे माताजी 16 അധ്യായം 9 എന്താ പഠിച്ചത് നമ്മൾ? അധ്യായം 9ന്റെ പേരെന്തായിരുന്നു? രാജവിദ്യ राजविद्या राजविद्या योग രാജവിദ്യ രാജഗുഹ്യ യോഗം. രാജവിദ്യ രാജഗുഹ്യമായിട്ടുള്ള യോഗം എന്താണ്? ജ്ഞാനം, അറിവ്, ജ്ഞാനം, ഇതം ജ്ഞാനം, അത് അറിവ്. മനസ്സിലായി. അതെന്താണത്? ഭഗവാന്റെ രഹസ്യമായത്. അതെനിക്ക് മനസ്സിലായി. അതെന്താന്നാ ചോദിച്ചത്? ഭക്തിയെ കുറിച്ച് ഭക്തിയുടെ സേവന. ഭക്തിയുടെ സേവനം. അതാണ് പറഞ്ഞത്. അതാണ് ഭക്തിയുടെ സേവനം അല്ലെ? ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഏറ്റവും രഹസ്യമായിട്ടുള്ളതും പിന്നെന്താണ് ഏറ്റവും രാജവിദ്യ, വിദ്യകളുടെ രാജാവായിരുന്നു പറയുന്നത്. ഏറ്റവും പവിത്രമായിട്ടുള്ളത് എന്താണ്? ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തില് പറയുന്നത്. പിന്നെന്താ പറഞ്ഞത് ഇതില്? ചില ആൾക്കാർക്ക് മോഡൽമാർക്കൊന്നും വിശ്വാസം ഇല്ലാത്തവർക്കൊന്നും ഭഗവാനെ കിട്ടില്ല. അവർക്ക് അതിനുള്ള പിന്നെയും ജനന മരണം വീണ്ടും എടുക്കേണ്ടി വരും. ആ വിശ്വാസം ഇല്ലാത്തവർക്കൊന്നും ഭഗവാനെ കിട്ടില്ല. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഉണ്ടായാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. അപ്പൊ നമ്മളൊക്കെ എന്താണ്? ഭഗവാനിൽ വിശ്വാസം ഉള്ളവരാണ്. നമുക്ക് അറിയാൻ സാധിക്കും അല്ലെ? നമ്മളുടെ ഉള്ളില് ഭഗവാനോടായ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഭഗവാൻ ഇപ്പോ ഭാഗവതം കേൾക്കാനും ഭഗവത്ഗീത പഠിക്കാനും ഒക്കെ അവസരം തരുന്നത്. പിന്നെന്താ പറഞ്ഞ? ഭഗവാന് പ്രിയപ്പെട്ടവരാണ് നമ്മള്. പിന്നെന്താ പറഞ്ഞ? ഈ പ്രപഞ്ചം എല്ലാം ഭഗവാനിലാണ് നിലനിൽക്കുന്നത്. അല്ല, സർവ്വബോധങ്ങളിലും എല്ലാം എന്നിലാണുള്ളത്. എല്ലാം ഭഗവാനാണ് നിലനിൽക്കുന്നത്. എല്ലാത്തിന്റെ നിയന്താവും ഭഗവാനാണ്. ഇതൊന്നും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. മൂഢന്മാർക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. പിന്നെന്താ പറഞ്ഞ? സൃഷ്ടിസ്ഥിതിയൊക്കെ ഭഗവാൻ തന്നെയെല്ലാം ചെയ്യുന്നത്. യോഗപ്രഭാവം സർവഭൂതങ്ങളെയും പരിപാലിക്കും സർവ്വവ്യാപിയുമാണെങ്കിലും ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഭഗവാനാണ് ഇതിന്റെ നിയന്താവ് എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഭഗവാൻ എങ്ങനെയാണ് നിലനിൽക്കുന്നത് പറഞ്ഞു? ഉദാസീനനെ പോലെയാണെന്ന് പറഞ്ഞു അല്ലെ? എന്നുവെച്ചാൽ എന്താ പറയുന്നത്? ഭഗവാനാണ് എല്ലാത്തിന്റെ നിയന്താവും, എല്ലാത്തിന്റെയും എന്താ പറയാ, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ എന്നാലും ഭഗവാൻ ഉദാസീനനെ പോലെയാണ്. ഭഗവാൻ ഇതിനൊന്നും യാതൊരു പങ്കുമില്ല എന്നാണ് പറഞ്ഞത്. ഭഗവാൻ ഉദാസീനനെ പോലെ. ഒരു ഉദാഹരണം നമ്മൾ പറയും. എന്താ പറഞ്ഞത്? ഹൈക്കോടതിയില് അല്ലെ, ജഡ്ജിയെ പോലെ. ജഡ്ജി എങ്ങനെയാണ് ഒരു കുറ്റവാളിക്ക് ശിക്ഷ വിധിക്കും. പക്ഷെ അതിലൊന്നും ആർക്കും ഒരു പങ്കുമില്ല, ബന്ധമില്ല. ജഡ്ജിക്ക് യാതൊരു പങ്കുമില്ല. പക്ഷെ അത് കറക്റ്റായിട്ട് നിയമം പാലിച്ചു പോകുന്നു എന്ന് മാത്രമല്ല. അതേപോലെയാണ് ഭഗവാൻ. പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞു? സർവസൃഷ്ടികളും ഭഗവാനിലാണ് ശ്രമിക്കുന്നത് ഭഗവാനിലാണ്. പിന്നെ 13ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? വിശിഷ്ടാത്മാക്കൾ, അതായത് ശുദ്ധ ഭക്തന്മാര് ആരാൽ സുരക്ഷിതരാണെന്ന് പറഞ്ഞു? ഭഗവാന്റെ ഏത് ശക്തിയാ സുരക്ഷിതരാണ്? അല്ലെ? അതേതാണ് ആ ശക്തി? പേരെന്താണ് ആന്തരിക ശക്തിയുടെ, ദൈവിക ശക്തിയുടെ? രാധാദേവി. റാണി അല്ലെ? രാധാറാണിയാൽ സുരക്ഷിതരാണെന്ന് പറഞ്ഞു. പിന്നെ അവരെന്താണ്? അവര് ഭഗവാന്റെ സേവനത്തില്, ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരാണ്. ആര്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്, മഹാത്മാക്കൾ. എങ്ങനെയാണ് അവര് ചെയ്യുന്നതെന്ന് 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എങ്ങനെയാ ചെയ്യുന്നത് അവര്? എങ്ങനെയാണ് നാമം ജപിച്ച് നേരം ഭഗവത് നാമ കീർത്തനം ഭഗവാനെ നാമം ജപിക്കും.
പ്രണമിച്ചുകൊണ്ടും നിശ്ചയദാർഢ്യത്തോടെ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അതായത് ഇവിടെ പറഞ്ഞതാണ് സതതം കീർത്തയന്തോമാം എന്നാ പറയുന്നത് അല്ലെ. സതതം ഇപ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും ഭഗവാനെ പ്രണമിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നില് പ്രണമിച്ചുകൊണ്ടും ഇവരെന്ത് ചെയ്താണ്? ഭക്തിയോടെ ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് 14ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഭഗവാൻ ആരാധിക്കുന്നത്? ജ്ഞാനാർജനം കൊണ്ട് യത്നം ചെയ്യുന്ന ചിലർ സർവേശ്വരനെ എന്താ പറഞ്ഞത്? ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചിലർ എങ്ങനെയാണ്? ഒന്ന് ചിലര് അദ്വിതീയനായിട്ടും ബഹുരൂപനായിട്ടും, പിന്നെ വേറെ എങ്ങനെയാണ് പറഞ്ഞത്? 3 തരത്തിൽ പറഞ്ഞില്ല, വിശ്വതോന്മുഖനായിട്ടും അല്ലെ. 3 തരത്തിൽ പറഞ്ഞു. എനിക്ക് ആരാധിക്കുന്ന ചിലര് ഭഗവാനും താനും ഭിന്നരല്ല എന്ന ബോധത്തോടെ ആത്മാരാധന നടത്തുന്നവര്, ഭഗവാനും താനും ഭിന്നരല്ല ഒരേപോലെയാണെന്ന് ചിന്തിച്ചുകൊണ്ട് ആത്മാരാധന ചെയ്യുന്നവരുണ്ട്. ഭഗവാൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്തുകൊണ്ട് ആരാധന ചെയ്യുന്നവരുണ്ട്. പിന്നെന്താണ്? ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ. അങ്ങനെ 3 തരത്തിലാണ് ആരാധിക്കുന്നതെന്ന് നമ്മൾ 15ാമത്തെ ശ്ലോകത്തിൽ കണ്ടു. ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആരാധന ചെയ്യുന്നവര്, ഭഗവാൻ ഏതെങ്കിലും ഒരു രൂപത്തില് ആരാധിക്കുന്നവര്, ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്ന, അങ്ങനെ 3 തരത്തിൽ നമ്മൾ പറഞ്ഞു. അത് വരെയല്ല നമ്മൾ എടുത്തത്. ഇനി 16ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋതുരഹം യജ്ഞ സ്വാതഃ മഹമൗഷധം മന്ത്രോഹമഹമേവാദ്യം ഹുതം. ഹരേ കൃഷ്ണ. ക്രിയയും യജ്ഞവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. ഇനി ഭഗവാൻ എന്താ പറഞ്ഞ? ക്രിയ യജ്ഞം എല്ലാം ആരാണ്? ഞാൻ തന്നെയാണ്. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യം എന്താണ്? അതും ഭഗവാൻ തന്നെ. ഔഷധവും ഭഗവാനാണ്. അഭൗതികമായിട്ടുള്ള മന്ത്രങ്ങള്, ഭൗതിക മന്ത്രങ്ങളല്ല, അഭൗതികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള മന്ത്രങ്ങളും ഭഗവാൻ തന്നെയാണ്. അഗ്നിയിൽ ഹോമിച്ച നെയ്യ്, അഗ്നിയിൽ ഹോമിക്കുന്ന നെയ്യും എല്ലാം ആര് തന്നെയാണ്? എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. വേദങ്ങൾ കർമ്മകാണ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും കൃഷ്ണനാകുന്നു. അപ്പൊ കർമ്മകാണ്ഡങ്ങളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ യജ്ഞങ്ങളും ഭഗവാൻ തന്നെയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർ വേദോക്ത യജ്ഞങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചവരാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർ എങ്ങനെയുള്ളവരായിരിക്കും? ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞങ്ങളെല്ലാം അനുഷ്ഠിച്ചവരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം എല്ലാ യജ്ഞങ്ങളും ആരാണ്? ഭഗവാനാണ്. എല്ലാ യജ്ഞങ്ങളും ഭഗവാൻ തന്നെയാണ്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോംകാരം ഋക്സാമായ യജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. അപ്പൊ ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും എല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും ഒക്കെ ഞാൻ തന്നെയാണ്. അറിയേണ്ടത് ആരെ കുറിച്ചാണ്? എന്നെ കുറിച്ചാണ്. പവിത്രമാകുന്നതും പ്രണവവും പിന്നെ അതുപോലെ തന്നെ ഋക് സാമ യജുർവേദങ്ങളെല്ലാം ആര് തന്നെയാണ്? എല്ലാം ഞാൻ തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. സകല ചരാചരങ്ങളും അടങ്ങിയ പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവൻ കൃഷ്ണന്റെ ശക്തികളുടെ വിവിധ പ്രവർത്തനങ്ങളാണ്. അച്ഛൻ, അമ്മ എന്നീ നിലകളിൽ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളെല്ലാം കൃഷ്ണനല്ലാതെ മറ്റാരുമല്ല. വേദങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനം കൃഷ്ണാവബോധത്തിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പ് മാത്രമേ ആകുന്നുള്ളൂ. അപ്പൊ എല്ലാ പ്രപഞ്ചത്തിലെ മുഴുവൻ ശക്തിയും ആരുടെയാണെന്ന് പറഞ്ഞത്? ഭഗവാന്റെ വിവിധ പ്രവർത്തനങ്ങളാണ്. പിന്നെന്താണ് പറഞ്ഞ? അച്ഛൻ, അമ്മ എന്നീ നിലകൾ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളെല്ലാം ആരാണ്? കൃഷ്ണൻ തന്നെയാണ്. എല്ലാവരും ആര് തന്നെയാണ്? കൃഷ്ണൻ തന്നെയാണ്. ഭഗവാന്റെ അംശമാണ് എല്ലാവരും. ഇപ്പൊ വേദങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനവും കൃഷ്ണാവബോധത്തിലുള്ള ആദ്യത്തെ കാൽവെപ്പ് മാത്രമേ ആകുന്നുള്ളൂ. അപ്പൊ കൃഷ്ണാവബോധത്തിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പ് മാത്രമേ എന്തിലാകുന്നുള്ളൂ? ഈ വേദങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിജ്ഞാനം കൊണ്ട് നമുക്കാകുന്നുള്ളൂ. ഗതിർ ഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃർ പ്രഭവ പ്രളയ സ്ഥാനം നിധാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ.
അപ്പൊ ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. ഭരണകർത്താവ് ഭഗവാനാണ്. പ്രഭു ആരാണ്? ഭഗവാനാണ്. സാക്ഷി, എല്ലാത്തിനും സാക്ഷി ഭഗവാൻ തന്നെ. എല്ലാവരുടെയും വാസസ്ഥാനവും എല്ലാവരുടെയും ആശ്രയവും എല്ലാവരുടെ ഉറ്റമിത്രവും ആരാണ്? ഭഗവാൻ തന്നെയാണ്. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ സൃഷ്ടി ഭഗവാൻ തന്നെയാണ്, എല്ലാം സംഹാരവും ഭഗവാൻ തന്നെയാണ്, എല്ലാറ്റിന്റെയും അടിസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ശാശ്വതമായിട്ടുള്ള ബീജവും ഞാൻ തന്നെയാണ്. എല്ലാറ്റിനും കാരണം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തിലൂടെ പറയാണ്. ദേവന്മാരെ പ്രാപ്യസ്ഥാനങ്ങളിലാക്കുന്നവരും ഒട്ടേറെയുണ്ട്. അതത് ദേവന്മാർക്ക് അനുയോജ്യമായ പൂജാവിധികൾ സനിഷ്കർഷം അനുഷ്ഠിച്ച് ആ ഭക്തന്മാർ ചന്ദ്രലോകം, സൂര്യലോകം, ഇന്ദ്രലോകം, മഹർലോകം മുതലായ വെവ്വേറെ ലോകങ്ങളിൽ എത്തിച്ചേർന്നു. ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് എലിവേറ്റർ ഉപയോഗിച്ച് ഞൊടിയിടിൽ എത്താമെന്നിരിക്കെ എന്തിനു കോണിപ്പടികൾ ഓരോന്നായി ചവിട്ടി കയറണം? സൃഷ്ടിയുടെ ആദ്യമോൽപത്തി സ്ഥാനവും പ്രളയത്തിന് ശേഷമുള്ള ആത്യന്തിക വിശ്രമവും കൃഷ്ണനിൽ തന്നെ. അപ്പോ ദേവന്മാരെ പ്രാപ്യസ്ഥാനങ്ങളാക്കുന്നവരുണ്ട് അല്ലെ. നമുക്കറിയാം, ദേവാരാധന നടത്തി കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാ പോകുന്നത്? ദേവന്മാരുടെ ലോകത്തിലേക്കാണ് പോകുന്നത്. പിന്നെ നമ്മൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ ആരാധന നടത്തി ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്നത്. അപ്പൊ അതിനിവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ലിഫ്റ്റിൽ പെട്ടെന്ന് പോകാൻ പറ്റുന്നെങ്കിൽ പിന്നെ എന്തിനാണ് കോണിപ്പടി കയറി പോകുന്നത് അല്ലെ? നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ഇത്രയും എളുപ്പത്തിൽ സാധിക്കും ഭക്തിയുടെ സേവനത്തിലൂടെ. പിന്നെ നമ്മൾ എന്തിനാണ് ഈ ദേവാരാധന ഒക്കെ നടത്തിയിട്ട് നമ്മൾ അങ്ങനെ പോകുന്നതെന്നാ ചോദിക്കുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും ആത്യന്തിക വിശ്രമം ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണെന്നും ഭഗവാൻ ഇവിടെ പറയാണ്. തപാമ്യഹമഹം വർഷം നിഗ്രഹണാമൃത്സ്യജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദാ സച്ചാഹമർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പൊ ഞാനാണ് എന്ത് ചെയ്യുന്നത്? ഊർജം പ്രദാനം ചെയ്യുന്നത് ഞാനാണ്. മഴ പെയ്യിക്കുന്നത് ഞാൻ തന്നെയാണ്, മഴ നിർത്തുന്നതും ഞാൻ തന്നെയാണ്. അമൃതമായിട്ട് വരുന്നതും മൃത്യുവായി വരുന്നതും ആത്മാവും ജഡവസ്തുവും എല്ലാം ആരിൽ തന്നെയാണ്? എന്നിൽ തന്നെയാണ്. അപ്പൊ മഴക്കാലത്ത് മഴ പെയ്യിക്കുന്നത്, അതുപോലെ തന്നെ ജീവിതത്തിന്റെ ദൈർഘ്യം കൂട്ടാനായിട്ട്, ജീവിത ദൈർഘ്യം കൂടാന്ന് വെച്ചെന്താണ്? മൃത്യു അല്ലെ. അമൃതമായിട്ടുള്ളത് മരണമില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നതും ദൈർഘ്യം കൂട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് മരണത്തിന്റെ ആ കാലയളവ് കൂടുന്നത്. ഇതെല്ലാം ആരാലാണ് സാധിക്കുന്നത്? ഭഗവാനാണ് സാധിക്കുന്നത്. ആത്മാവായിട്ടും ജഡവസ്തുവായിട്ടും മരിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും ആരുടെ തന്നെ ശക്തിയാണ്? ഭഗവാന്റെ തന്നെ ശക്തിയാണെന്ന് ഭഗവാനോട് പറയുന്നത്. ആത്മാവും പദാർത്ഥവും കൃഷ്ണനാകിയാൽ സർവ പ്രത്യക്ഷ ഭൗതിക പ്രപഞ്ചങ്ങൾ അടങ്ങിയ ഭീമാകാരമായ വിശ്വരൂപം കൃഷ്ണനാണ്. ഇപ്പൊ ആത്മാവും പദാർത്ഥവും ഭഗവാൻ കൃഷ്ണനായതുകൊണ്ട് തന്നെ സർവ പ്രത്യക്ഷ ഭൗതിക പ്രപഞ്ചങ്ങൾ അടങ്ങിയിട്ടുള്ള ആ വിശ്വരൂപം ആരാണ്? ഭഗവാനാണ്. ദ്വിഭുജനായ ശ്യാമസുന്ദരനായി ഓടക്കുഴലൂതിക്കൊണ്ട് വൃന്ദാവനത്തിൽ അദ്ദേഹം നടത്തിയ ലീലകളെല്ലാം ഭഗവാന്റെ തന്നെയാണ്. അപ്പൊ ഈ ഭഗവാൻ എന്ന് പറയുന്നത് ആരാണെന്നും കൂടി പറയാണ്. ആരാണ്? ദ്വിഭുജനായിട്ട് രണ്ട് കൈകളോട് കൂടിയ ആ ശ്യാമസുന്ദര രൂപത്തില് ഓടക്കുഴൽ ഏന്തിട്ട് വൃന്ദാവനത്തില് ലീലകൾ നടത്തിയതും ആര് തന്നെയാണ്? ഈ ഭഗവാൻ തന്നെ, അതായത് വാസുദേവ കൃഷ്ണനാണെന്നും ഇവിടെ നമുക്ക് ഈ ശ്ലോകത്തില് പറഞ്ഞു തരാണ്. ഇനി അടുത്തിലെന്താ പറയണത്? ത്രൈവിദ്യമാം സോമപൂത പാപ യജ്ഞൈരിഷ്ട സ്വർഗതീം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്ര ലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെയാകുന്നു. അപ്പൊ സ്വർഗീയമായിട്ടുള്ള ആഗ്രഹങ്ങള്, ആ സ്വർഗീയ സുഖങ്ങളൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് വേദപഠനം നടത്തുന്നവര്, സോമപാനം ചെയ്യുന്നവര് മറ്റൊരു വിധത്തിലും ഭജിക്കുന്നത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ചവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ പാപഫലങ്ങളൊക്കെ തീരും. പുണ്യങ്ങൾ ചെയ്യുമ്പോ എന്താണ്? ആ പാപഫലങ്ങളൊക്കെ തീരും. അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്ക് എവിടെ പോകാൻ പറ്റും? പുണ്യലോകങ്ങളിലേക്ക്, ഇന്ദ്രന്റെ ലോകത്തിൽ പോയിട്ട് അവിടെ എന്ത് ചെയ്യും? ആ പുണ്യം ചെയ്തതിന്റെ ഫലങ്ങൾ മുഴുവൻ അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ ഈ സോമപാനം ചെയ്യുന്നവര്, വേദപഠനം നടത്തുന്നവര് എന്തിനാണ് ചെയ്യുന്നത്? സ്വർഗീയ സുഖങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട്, പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടി. അതൊക്കെ ചെയ്യുന്നവരും ആരെ തന്നെയാണ് ഭജിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്.
തേത്തം ഭുക്ത സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഇങ്ങനെ എന്താ സംഭവിക്കുന്നത്? സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. ഇങ്ങനെ ഈ സ്വർഗീയങ്ങളായിട്ടുള്ള ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിക്കും. നമുക്ക് ഉണ്ടാവുന്ന സുഖങ്ങൾ ഉണ്ടല്ലോ, നമ്മൾ പുണ്യകർമ്മങ്ങൾ കുറെ ചെയ്യുമ്പോൾ ആ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കാനുണ്ടാവും നമുക്ക്. ആ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ മുഴുവൻ നമ്മൾ എവിടെ അനുഭവിക്കുക? ഭൂമിയിലല്ല അനുഭവിക്കുന്ന, സ്വർഗരാജ്യത്ത് പോയിട്ട് അവിടെ നമ്മൾ അനുഭവിക്കും. ആ പുണ്യഫലങ്ങൾ മുഴുവൻ തീരുമ്പോ നമുക്ക് എന്ത് വരും? വീണ്ടും നമുക്ക് അവിടെ നിന്ന് എവിടേക്ക് വരേണ്ടി വരും? ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെ ഭൂമിയിലേക്ക് തിരിച്ചു വരും. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ് പറയുന്നത്? നമ്മൾ ഈ സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ പുണ്യപ്രവർത്തികൾ ചെയ്യും. ആ പുണ്യപ്രവർത്തികൾ അനുഭവിക്കാനായിട്ട് സ്വർഗരാജ്യങ്ങളിൽ പോകും, അവിടെ അത് അനുഭവിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എവിടേക്ക് വരേണ്ടി വരും? ഭൂലോകത്തിൽ വരേണ്ടി വരും. അവിടെ വന്നിട്ട് നമ്മൾ ബാക്കിയുള്ള നമ്മളുടെ ഫലങ്ങൾ അനുഭവിക്കും. അങ്ങനെ ഈ വേദത്രയ പ്രമാണങ്ങൾ ഉറച്ചു നിൽക്കുന്നവർക്ക് എന്താണ് ഇതല്ലാതെ വേറൊന്നും കിട്ടാനില്ല. ഇങ്ങനെ സ്വർഗീയമായിട്ടുള്ള സുഖങ്ങള് കിട്ടി അത് കഴിഞ്ഞ് ഭൂമിയിലേക്ക് വരാം. അതാണ് ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി എന്ന് അവിടെ പറയുന്നത്. അതായത് നമുക്ക് എന്താണ്, നമ്മൾ ആ പുണ്യങ്ങൾ ക്ഷയിക്കുമ്പോ നമ്മൾ വീണ്ടും എവിടേക്ക് തന്നെ വരേണ്ടി വരാണ്? ഈ മർത്യലോകം, അതായത് നമ്മൾ ഈ ഭൂലോകത്തിലേക്ക് വരേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്തതിന്റെ പുണ്യഫലങ്ങളൊക്കെ ക്ഷയിച്ചു പോകുമ്പോ. അപ്പൊ അവർക്ക് ഈ ജന്മമൃത്യു പരമ്പരയില്ലാത്ത, ഇങ്ങനെ ജനനം നടക്കും മരണം നടക്കും, ആ ജന്മമൃത്യു പരമ്പരയല്ലാതെ നമുക്ക് വേറെ ഒന്നും കിട്ടുന്നില്ല. ഉന്നത ഗ്രഹങ്ങളിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നവർ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളെല്ലാം നഷ്ടപ്പെടുമ്പോൾ ഈ ഭൂമിയിലേക്ക് അയക്കപ്പെടുന്നു. ഗ്രഹവ്യൂഹങ്ങളിലൂടെ ജനിച്ചും മരിച്ചും ചുറ്റിത്തിരികയാണ് ഇവർ. സച്ചിദാനന്ദനാത്മകമായൊരു ശാശ്വത ജീവിതം അനുഭവിക്കാനും പിന്നീട് ഒരിക്കലും ക്ലേശപൂരിതമായ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരാതെ കഴിക്കാനും വേണ്ടി ആധ്യാത്മിക ലോകം തേടുകയാണ് എല്ലാവരും ചെയ്യേണ്ടത്. അപ്പോ ഈ ഉന്നത ഗ്രഹങ്ങളിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? അവിടെ ചെന്ന് ആ കർമ്മത്തിന്റെ ഫലം അനുഭവിച്ചു കഴിഞ്ഞാൽ, പുണ്യഫലം അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് എവിടേക്ക് വരേണ്ടി വരുന്ന? ഈ ഭൂമിയിലേക്ക് വന്ന് ബാക്കിയുള്ള ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരാണ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ പറഞ്ഞ പോലെ ജന്മം മൃത്യും അതിങ്ങനെ ചുറ്റിക്കറങ്ങാതെ ഭൂമിയിൽ വരുന്നു, സ്വർഗത്തിൽ പോകുന്നു, സ്വർഗത്തിൽ പോണ ഭൂമിയിൽ വരുന്നു, അങ്ങനെ ചുറ്റിക്കറങ്ങാതെ ക്ലേശം അനുഭവിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കാത്ത വിധത്തില്, ഭൗതിക ലോകത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കാത്ത രീതിയിലുള്ള ആത്മീയ ലോകം തേടാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. നമ്മൾ എവിടേക്ക് പോകണം? ആത്മീയ ലോകത്തിൽ പോകാനായിട്ട് ശ്രമിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അനന്യ ചിന്തയന്തോ മാം യേ ജനാ പരിഭാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണ് എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ആരാണോ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട്, ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ഭക്തിയോടെ ഭഗവാൻ എപ്പോഴും ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്, അവർക്ക് എങ്ങനെയാണ് ഭഗവാൻ, അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ നൽകുകയും ചെയ്യും, അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ എന്തുമാത്രം ചെയ്താൽ മതി? ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരുന്നാൽ മതി. ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഭഗവാനെ നിരന്തരം ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, ഭക്തിയോടുകൂടി ഭഗവാനെ ധ്യാനിക്കുകയാണെങ്കിൽ എന്താണ്? ഭഗവാൻ നമുക്ക് വേണ്ടതൊക്കെ ആർക്കറിയാം? ഭഗവാൻ അറിയാം. നമുക്ക് വേണ്ടത് എന്താണ്? അത് ഭഗവാൻ അറിയാം. അപ്പൊ അത് നമുക്ക് വേണ്ടത് ഭഗവാൻ തരുകയും ചെയ്യും, നമുക്കുള്ളതെല്ലാം നിലനിർത്തി തരുകയും ചെയ്യും. നമുക്ക് എന്താണോ വേണ്ടത് അത് ഭഗവാൻ തരും. അപ്പൊ നമുക്ക് ഉള്ളത് നിലനിർത്തി തരുകയും ചെയ്യും. ദേവതാ ഭക്ത യജന്തെ ശ്രദ്ധയാനിതാഹ തേപി മാമേവ കൗന്ദേയ യജന്ത്യ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരെങ്ങനെ ചെയ്യുന്നത്? വിധിപ്രകാരമല്ല. അപ്പൊ മറ്റു ദേവന്മാരുടെ ഭക്തന്മാര്, മറ്റുള്ള ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും ആരെ തന്നെയാണ് ആരാധിക്കുന്നത്? ശരിക്കും ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. മറ്റുള്ള ദേവന്മാരുടെ
ഭക്തന്മാരും ഭഗവാനെ തന്നെയാണ് അവരെല്ലാം ആരാധിക്കുന്നത്. പക്ഷെ അത് ചെയ്യുന്നത് എങ്ങനെയല്ല, അതൊന്നും വിധിപ്രകാരമല്ല, അവിധിപൂർവകം എന്നാ പറയുന്നത്. എന്താണ് പറയുന്നത്? മറ്റുള്ള ദേവന്മാരുടെ ഭക്തന്മാര് വിശ്വാസപൂർവം അവർ ഉപാസിക്കുന്നവര് ശരിക്കും ആരാധിക്കുന്നത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. പക്ഷെ അത് എങ്ങനെയല്ല, വിധിപ്രകാരമല്ല, അവിധിപൂർവകം എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അതൊരിക്കലും വിധിപ്രകാരമല്ല എന്നാണ് പറയുന്നതിന് വിധിപൂർവകം, അവിധിപൂർവകം എന്നാണ് പറയുന്നത്. അതായത് ആ അനാവശ്യപരമായിട്ടുള്ള ഒരു ആരാധന ആരംഗീകരിക്കുന്നില്ല? ഭഗവാൻ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. മരത്തിന്റെ വേരുകളിലല്ലാതെ കൊമ്പുകളിലോ ഇലകളിലോ മരത്തിന് വേണ്ടി വെള്ളം ഒഴിക്കുന്നത് അതെങ്ങനെ ചെയ്യണമെന്നറിയാത്തത് കൊണ്ടാണ്. നിയമാനുസൃതമല്ലാത്ത ഇതിനെയാണ് അവിധിപൂർവകം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അനാവശ്യമായി ഈ ദേവാരാധന കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ ഒരു മരത്തിന്റെ വേരിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. വേരില് വെള്ളം ഒഴിച്ച് ഓട്ടോമാറ്റിക്കലി അത് കൊമ്പിനും ഇലയ്ക്കും മരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തും. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ കൊമ്പിലൊന്നും വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല, അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ഇവിടെ ആരാധന നടത്തുന്നത് എങ്ങനെയാണ്? ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്. അതിൽ മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് അതിന്റെ എന്ത് കിട്ടുന്നില്ല, അത് അംഗീകരിക്കാൻ സാധിക്കില്ല ഭഗവാൻ എന്ന് പറയാണ് ഇവിടെ. അവിധിപൂർവകം എന്നാണ് അതിനെ പറയുന്നത്. അഹം ഹി സർവയജ്ഞാനാം ഭോക്താച പ്രഭുരേവച നതു മാമാഭിജാനന്തി മാം തത്വനാദശ്ച വന്ദിതേ. സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കിയവർക്ക് വീഴ്ചയാണ്, മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെ ഭോക്താവും നാഥനും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്, നാഥൻ ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ ദിവ്യ പ്രകൃതിയെ കുറിച്ച് മനസ്സിലാക്കാത്തവർക്ക് എന്താണ് ഫലം? വീഴ്ചയാണ് ഫലം. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. ഭഗവാൻ എങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്, എല്ലാത്തിന്റെ നാഥൻ ഭഗവാനാണ്. ഇത് മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയായിരിക്കും ഫലം. യാന്തി ദേവാവൃതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവൃതഃ ഭൂതാനി യാന്തി ഭൂതേച്ഛ യാന്തി മത്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാണ് ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഇവിടെ എന്താ പറയുക? എന്നോടൊപ്പം ജീവിക്കും എന്ന് പറയുന്നത്. അവിടെ വേട് വ്യത്യാസമുണ്ട്. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകര് പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവർ അവരോടൊപ്പം ജനിക്കും. ഭഗവാൻ ആരാധിക്കുന്നവർ മാത്രം എന്താണ്? ഭഗവാനോടൊപ്പം ജീവിക്കും. ഭഗവാനോടൊപ്പം ജീവിക്കുന്നവരാണ്. നമ്മള് ഭഗവാന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ്? ഭഗവാനെ സേവനം ചെയ്ത് നമുക്ക് അവിടെ ജീവിക്കാനായിട്ട് സാധിക്കും. ദേവന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ദേവന്മാരുടെ അടുത്ത് ജനിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ പുണ്യഫലങ്ങളൊക്കെ തീരുമ്പോൾ നമുക്ക് വീണ്ടും എന്താണ്? നമ്മൾ ജനിച്ചവിടെ മരണം സംഭവിക്കും. അവിടെ മരണം സംഭവിക്കുമ്പോൾ പിന്നെ നമ്മൾ എവിടേക്ക് വരേണ്ടി വരും? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഒരു ശുദ്ധ കൃഷ്ണഭക്തൻ എന്തുകൊണ്ട് വൈകുണ്ഠം പോകാൻ കഴിയില്ല? ഈ ഒരു പ്രധാനപ്പെട്ട ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാൻ എളുപ്പമാണ്. നിർഭാഗ്യവശാൽ കൃഷ്ണനും വിഷ്ണുവും വാഴുന്ന അത്യുത്കൃഷ്ട ഗ്രഹങ്ങളെ പറ്റി പലർക്കും അറിഞ്ഞുകൂടാ. അറിവില്ലായ്മ കൊണ്ടാണ് അവർ താഴേക്ക് വീഴേണ്ടി വരുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ടാണ് അവർക്ക് എന്ത് സംഭവിക്കുന്നത്? താഴേക്ക് വീഴേണ്ടതായിട്ട് വരുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുന്നത് കൊണ്ട് തന്നെ മാത്രം മനുഷ്യന് ജീവിതത്തെ പരിപൂർണതയിൽ എത്തിച്ച് സ്വഭാവനമായ ഭഗവധാമത്തിൽ വീണ്ടും ചെന്ന് ചേരാൻ കഴിയുമെന്ന വിശിഷ്ട വിജ്ഞാനത്തിന്റെ സാർവത്രിക പ്രചരണത്തിനു വേണ്ടി കൃഷ്ണാവബോധ പ്രജ്ഞാനം യത്നിച്ചു പോരുന്നത്. അപ്പൊ ഇവിടെ തന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് മനുഷ്യനെ ജീവിതത്തിന്റെ പരിപൂർണതയിൽ എത്തിച്ചിട്ട് സ്വന്തം ഭവനമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തില് വീണ്ടും എത്തിച്ചേരാനായിട്ട് സാധിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? കൃഷ്ണാവബോധ പ്രസ്ഥാനം യത്നിച്ചു പോരുന്നത്. നാമജപത്തിലൂടെ നമുക്ക് പരിപൂർണത എത്താൻ സാധിക്കുക, സ്വന്തം ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സഹായിക്കുക. അതിനുള്ളൊരു പ്രചാരണമാണ് ഇതിലൂടെ നടക്കുന്നത്? കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിലൂടെ നടക്കുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃത സ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, അതെന്താവട്ടെ, ഇലയാകട്ടെ, പൂവാകട്ടെ, ഫലമാകട്ടെ, ജലമാകട്ടെ, അത് ഞാൻ സ്വീകരിക്കും. അതെങ്ങനെ ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആയിരിക്കണം എനിക്ക് സമർപ്പിക്കേണ്ടത്. അത് എന്തായാലും ഞാനത് സ്വീകരിക്കുമെന്ന് ഭഗവാനോട് പറയാണ്.
കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുകയും അതീന്ദ്രിയ പ്രേമ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. ഈ പ്രക്രിയ അനായാസവും പരമദരിദ്രർക്കും യാതൊരു യോഗ്യതകളില്ലാത്തവർക്ക് പോലും വിശ്വാസത്തോടെ അനുഷ്ഠിക്കാവുന്നതാണ്. ഇപ്പൊ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുക, ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യുക. എന്തൊക്കെ പറഞ്ഞത്? പത്രം പുഷ്പം ഫലം തോയം. ഇത് എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രം. അത് എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കുന്ന കാര്യമാണ്. ഒരു ഇലയോ പഴമോ അല്പം ജലമോ നിഷ്കപടമായ സ്നേഹത്തോടെ ഭഗവാന് സമർപ്പിക്കുക. അവിടുന്ന് സ്നേഹത്തോടെ കൈക്കൊള്ളും. ഇത് നിഷ്പ്രയാസം ചെയ്യാവുന്നതാണ്. അപ്പൊ എന്തായാലും ഒരു ഇലയായാലും പഴമായാലും ജലമായാലും അതെന്ത് ചെയ്യണം? ഭക്തിയോടുകൂടി സ്നേഹത്തോടു കൂടി ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിഷ്പ്രയാസം അത് ചെയ്യാൻ സാധിക്കുകയാണ്. ഭഗവാൻ അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്യും. ഭഗവാൻ എന്തുമാത്രം ആവശ്യമുള്ളൂ? പ്രേമപൂർവ്വമായിട്ടുള്ള സേവനം മാത്രമേ ഭഗവാൻ ആവശ്യമുള്ളൂ. തന്റെ ഭക്തൻ തരുന്ന കൊച്ചു കൊച്ചു പൂവും കൂടി അത് ഭഗവാൻ സ്വീകരിക്കും. ഭക്തി ഇല്ലാത്തവന്റെ ഒരു ഉപഹാരവും ആരും സ്വീകരിക്കില്ല, ഭഗവാൻ സ്വീകരിക്കില്ല. അപ്പൊ ഭഗവാന് ശരിക്കും ഇതിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? അല്ലേ? ഭഗവാൻ നമ്മളോട് പറഞ്ഞു പത്ര പുഷ്പം ഫലം തോയൻ ഭഗവാന് സമർപ്പിക്കാൻ പറഞ്ഞു, ഭക്തിയോടും സ്നേഹത്തോടും കൂടി. ഭഗവാന് ശരിക്കും ഇതിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? ഇപ്പൊ നമ്മളൊരു കുറച്ച് ജലം കൊടുത്തത് കൊണ്ടോ 2 പഴങ്ങൾ കൊടുത്തത് കൊണ്ടോ ഭഗവാൻ അതിന്റെ ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹരേ കൃഷ്ണ, അവർക്ക് ഭഗവാൻ ആവശ്യം, ഭഗവാൻ എല്ലാം ഉള്ളതല്ലേ, ഉള്ളതാണ്. പിന്നെ എന്തിനാണ് ഭഗവാൻ അത് പറയുന്നത്? പക്ഷെ ഭക്തന്റെ സ്വീകരിക്കലോ ഭഗവാൻ, ഭക്തനെ ഉയർത്താനും ഭക്തനെ ഭക്തിയോടെ സ്വീകരിക്കലോ പ്രേമപൂർവ്വം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ സ്വീകരിക്കും. എന്തിനാണ് ഭഗവാൻ അത് പറയുന്നത് നമ്മളോട് അത് ചെയ്യാനായിട്ട്? ഭഗവാന് വേണ്ടി നമ്മളെ ഉയർത്താൻ, ഭക്തന്മാരെ ഉയർത്താൻ. അതെ, നമ്മൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ അത് പറയുന്നത് അല്ലെ? അപ്പൊ ഭഗവാന് ശരിക്കും ഇതൊന്നും ആവശ്യമില്ല. എല്ലാം ഭൗതിക പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ സൃഷ്ടിച്ചതാണ്. ഈ പറഞ്ഞതെല്ലാം ആരുടെ സൃഷ്ടിയിലുള്ളതാണ്? ഭഗവാന്റെ സൃഷ്ടിയിൽ തന്നെയുള്ളതാണ്. ഭഗവാൻ ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. പക്ഷെ എന്നാലും ഭഗവാൻ എന്തിനാണ് പറയുന്നത്? നമുക്ക് വേണ്ടി തന്നെയാണ് പറയുന്നത് അല്ലെ? നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഗുണം ആർക്ക് കിട്ടുന്നത്? നമുക്കാണല്ലോ. അപ്പൊ നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ പറയുന്നത്. ഭഗവാന് സത്യത്തിൽ ഇതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. അപ്പൊ നമ്മളെ പോലുള്ളവർക്കാണ് ഇതൊക്കെ പറയുന്നത്. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, ഏത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, കുന്തിപുത്ര അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നീ എന്ത് ചെയ്യണമെങ്കിലും, നീ എന്ത് നിവേദിക്കുകയാണെങ്കിലും, എന്ത് ഭക്ഷിക്കുകയാണെങ്കിലും, എന്ത് ദാനം ചെയ്യുകയാണെങ്കിലും നീ എന്ത് ചെയ്യണം? നീ അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അപ്പൊ നീ എന്ത് പ്രവൃത്തി ചെയ്യണമെങ്കിലും നീ എങ്ങനെ ചെയ്യണം? എനിക്കായിട്ട് അർപ്പിച്ചിട്ട് വേണം നീ അതൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ അതായത് ഏതൊരു സമയത്ത് നമുക്ക് എന്ത് സാധിക്കും? അപ്പൊ ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും. നമ്മൾ നിവേദിക്കുമ്പോഴും ഭക്ഷിക്കുമ്പോഴും ദാനം ചെയ്യുമ്പോഴും തപശ്ചര്യകൾ അനുഷ്ഠിക്കുക. അപ്പൊ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്താണ്? ഏതൊരു സമയത്തും ഭഗവാനെ നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കും. അതിനാണ് ഭഗവാൻ എപ്പോഴും നമ്മളോട് എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്ത് ചെയ്യാൻ പറയുന്നത്. ഏത് സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. ഓരോ മനുഷ്യന്റെയും കടമയാണിത്. ജീവിക്കാൻ വേണ്ടി എല്ലാവരും ഭക്ഷണം കഴിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കൃഷ്ണന് നിവേദിച്ച ആഹാരം സ്വീകരിക്കുകയല്ലേ നല്ലത്. അപ്പൊ നമ്മള് ഏതൊരു സമയത്തിലും ഭഗവാനെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം അതിനനുസരിച്ച് ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെയൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നത്. ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കും ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് കൃഷ്ണന് നിവേദിച്ച പ്രസാദമാണ് നമ്മൾ സ്വീകരിക്കുന്നെങ്കിലോ അതിന്റെ ഗുണം നമുക്കുണ്ടാവും. അപ്പൊ അത് നല്ലതല്ലേ, സ്വീകരിക്കുന്നത് നല്ലതല്ലേ എന്ന് നമ്മളോട് ചോദിക്കാണ്. ശുഭാശുഭാഫലൈരേവ മോക്ഷ്യസേ കർമ്മബന്ധനൈഃ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജന്യങ്ങളായ ഗുണദോഷങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. അപ്പൊ അങ്ങനെ ചെയ്യുന്നതിന്റെ ഗുണം എന്താണ് പറയുന്നത് ഭഗവാൻ? കർമ്മബന്ധനങ്ങളിൽ നിന്ന്, പിന്നെ അതിന്റെ തജന്യങ്ങളായിട്ടുള്ള ഗുണദോഷങ്ങളിൽ നിന്നെല്ലാം നിനക്ക് സ്വതന്ത്രനാകാനായിട്ട് സാധിക്കും. കർമ്മബന്ധനങ്ങളിൽ നിന്നും ഗുണദോഷങ്ങളിൽ നിന്നൊക്കെ സ്വാതന്ത്ര്യം നേടാനായിട്ട് നിനക്ക് അതുകൊണ്ട് സാധിക്കും. പിന്നെ പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. പിന്നെ വേറെ എങ്ങനെയാണ്? പരിത്യാഗം എന്നുള്ള തത്വം ഉൾക്കൊണ്ടുകൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായിട്ട് നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഇത്തരം പ്രവർത്തികളൊക്കെ ചെയ്യുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും ഇതിന്റെ ഗുണം ആർക്കാണ് കിട്ടുന്നത്? ജീവാത്മാക്കൾക്കാണ് കിട്ടുന്നത്.
സമ്മോഹം സർവഭൂതേഷു നമേ ദേഷ്യാസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേതേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല. ഈ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല. എല്ലാറ്റിനെയും എങ്ങനെയാണ്? സമഭാവനയോടെ ഞാൻ കാണുന്നത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണ് എന്നെ സേവിക്കുന്നത്? ഞാൻ അയാളുടെ സുഹൃത്തും അയാൾ എന്റെ സുഹൃത്തുമായിരിക്കും. അവരെന്നിൽ അധിവസിക്കുന്നു. ഭഗവാൻ പറയാണ്, ഭഗവാൻ ആരോടും എന്തില്ല? അസൂയയില്ല, പക്ഷാപാതവും ഇല്ല. എല്ലാവരും സമഭാവനയോടാണ് ഭഗവാൻ കാണുന്നത്. പക്ഷെ ചെറുതായിട്ടൊരു ചായ്വ് ഭഗവാൻ ആരെടുത്തുണ്ട്? ഭക്തി പുരസ്സരം ഭഗവാൻ സേവിക്കുന്നവർക്ക്. ഭക്തി പുരസ്സരം ആരാണോ ഭഗവാനെ സേവിക്കുന്നത് അവരെന്റെ സുഹൃത്തായിരിക്കും, ഞാൻ അവരുടെ സുഹൃത്തായിരിക്കും എന്ന് ഭഗവാനോട് പറയണം. അവൻ എന്നിലാണ് അധിവസിക്കുന്നത്. അപ്പൊ ഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കുന്നവൻ എവിടെയാ വസിക്കുന്നത്? അതായത് ഭക്തനാണല്ലോ. ആ ഭക്തൻ എവിടെ ഇരിക്കുന്നത്? ഭഗവാന്റെ ഹൃദയത്തിലാണ് ഭക്തൻ ഇരിക്കുന്നത്. ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭക്തരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. താൻ ചൊരിയുന്ന മഴവെള്ളം ഭൂമിയിലോ കുന്നിൻ പുറത്തോ വെള്ളത്തിലോ ചെന്ന് വീഴുന്നത് ഓർക്കാറില്ല. എങ്കിലും ഭക്തന്മാരിൽ അദ്ദേഹത്തിന് സവിശേഷ താല്പര്യമുണ്ട്. ഇപ്പൊ ഒരു മഴവെള്ളം ഭൂമിയിൽ വരുമ്പോ അത് എവിടെയാണ് വീഴുന്നതെന്ന് നോക്കാറില്ല. പക്ഷെ എന്താണ്? ഓരോരുത്തരിലും എല്ലാവരിലേക്കും ആ മഴവെള്ളം ഒരേപോലെ വരുന്നില്ല. ചിലപ്പോ ഭൂമിയിൽ വീഴും, ചിലപ്പോ കുന്നിന്റെ പുറത്ത് വീഴും. അങ്ങനെ പല പല സ്ഥലത്താണ് ഇത് വീഴുന്നത്. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ കാരുണ്യം ഭക്തന്മാർക്ക് ചൊരിയുമ്പോ അതെന്താണ്? അതെല്ലാവരിലും ഒരേപോലെ ആയിരിക്കണം എന്നില്ല അത് കിട്ടുന്നത്. ഭക്തന്മാരോട് ഭഗവാൻ എന്തുണ്ട്? ഒരു സവിശേഷ താല്പര്യം ഭഗവാനുണ്ട്. പരസ്പര കൈമാറ്റത്തിൻ്റെതാണ് ഈ ബന്ധം. യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. എന്നുവെച്ചാല് എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ ഞാൻ സംരക്ഷിക്കുന്നു. ഭഗവാനെ സ്വയം സമർപ്പിച്ചവര് യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം എന്നാ പറയുന്നത്. ആരാണോ എനിക്ക് സ്വയം സമർപ്പിച്ചിരിക്കുന്നത് അവരെ ഞാൻ എല്ലാ വിധത്തിലും അവർ സംരക്ഷിക്കുന്നു എന്ന് ഭഗവാനോട് പറയാണ്. വിശുദ്ധാവസ്ഥയിലുള്ള ജീവാത്മാക്കൾ അത്രേ ഭക്തന്മാരുടെ ഭക്തനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ആരാണ്? ഭക്തരുടെ ദാസൻ, ഭക്തന്മാരുടെ ഭക്തനാണ് എപ്പോഴും ഭഗവാൻ. ഭഗവാൻ ഒരു കൽപ്പവൃക്ഷമാണ്. ഭഗവാൻ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? കൽപ്പവൃക്ഷത്തോട് ഉപമിച്ചിരിക്കുകയാണ്. എന്താണ് കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത? എന്താണ്? നമ്മൾ എന്ത് ചോദിച്ചാലും എവിടെ നിന്ന് കിട്ടും? കൽപ്പവൃക്ഷത്തിൽ നിന്ന് കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ ഇവിടെ കൽപ്പവൃക്ഷത്തോട് ഉപയോഗിച്ചിരിക്കുന്നു. ആരെന്ത് നേടാൻ ആഗ്രഹിക്കുന്നുവോ അത് ലഭിക്കും. അപ്പി ചേസുദുരാചാരോ ഭജതേ മാമന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തഹീനമായ ഹരേ കൃഷ്ണ 5 മണിക്ക് ഇറങ്ങി. ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അയാൾ ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ഒരു വ്യക്തി അത്യന്തം ദുഷ്കരണമായിട്ടുള്ള അല്ലെങ്കിൽ ദുഷ്കർമ്മം ചെയ്താൽ പോലും ആ വ്യക്തിയെ എങ്ങനെയായിട്ട് കരുതണം? സാധുവായിട്ട് കരുതാൻ പാടുള്ളൂ. ഭക്തിപൂർവ്വം സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധുവായിട്ട് തന്നെ കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തില് അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. തന്റെ വിശ്വാസത്തില് അദ്ദേഹത്തിന് ശരിയായിട്ട് വർത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എത്ര ദുഷ്കർമ്മം ചെയ്തൊരു ഭക്തനായാലും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ആ വ്യക്തി ആരായിട്ടാ കരുതേണ്ടത്? ഒരു സാധുവായിട്ട് തന്നെയാണ് കരുതേണ്ടത്. ബദ്ധനായ ജീവാത്മാവിന്റെ പ്രവർത്തനം 2 വിധത്തിലാണ്. ഒന്ന് ബദ്ധാവസ്ഥയിലും മറ്റേത് മൗലികമായിട്ടുള്ളത്. ചിലപ്പോൾ കൃഷ്ണാവബോധവസ്ഥനായിട്ട് ഒരു മനുഷ്യൻ സാമൂഹ്യമായോ രാഷ്ട്രീയമായോ ഹീനമായോ ഗണിക്കപ്പെടുന്ന ഒരു പ്രവൃത്തി ചെയ്തെന്ന് വരാം. ആ ക്ഷണികമായ പതനം അയാൾ എന്താക്കുന്നില്ല? അനർഹനാക്കി കളയുന്നില്ല. അപ്പൊ ചിലപ്പോൾ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്തെങ്കിലും രീതിയിലുള്ള ഹീനമായ പ്രവൃത്തി ചെയ്താലും അയാളെ നമ്മൾ അനർഹനായിട്ട് കണക്കാക്കുന്നില്ല. ചന്ദ്രനിൽ കാണുന്ന കളങ്കം ചന്ദ്രപ്രകാശത്തിന്റെ പ്രസരണത്തിന് തടസ്സമാകാറില്ലല്ലോ. ചന്ദ്രനിൽ നമുക്കറിയാം അല്ലെ, ചന്ദ്രന് എന്താ പറയാ, ചന്ദ്രനിൽ പ്രകാശത്തില് എന്താ പറയാ, അതിന് കറുത്തവാവോ, അതെന്നാ പറയാ ചന്ദ്രനിൽ വരുന്നത് ആ കളങ്കം. അത് എന്ത് പറയില്ല, ചന്ദ്രന്റെ പ്രകാശത്തിന്
പ്രസരണത്തിന് ഒരിക്കലും തടസ്സം ഉണ്ടാകാറില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് ഒരു ഭക്തൻ എന്തെങ്കിലും ഹീനമായ പ്രവൃത്തി എന്തെങ്കിലും കാരണം കൊണ്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ അത് അയാൾ ഒരിക്കലും അനർഹനാക്കുകയില്ല. ഭക്തിയുടെ സേവന നിരതരായ ഒരാൾക്ക് ഏത് ഹീനകൃത്യവും ചെയ്യാമെന്ന് ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇതനുസരിച്ച് ഭൗതിക ബന്ധങ്ങളുടെ താങ്ങാനാവാത്ത സമ്മർദ്ദത്താൽ സംഭവിക്കാവുന്ന യാദൃശ്യമായ ഒരു മാർഗഭ്രംശത്തെയാണ് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നത്. അപ്പൊ ഭൗതിക ബന്ധങ്ങളുടെ താങ്ങാനാവാത്ത സമ്മർദ്ദം കൊണ്ട് സംഭവിക്കുന്ന യാദൃശ്ചികമായിട്ട് സംഭവിക്കുന്ന ഒരു മാർഗഭ്രംശമായിട്ട് മാത്രമേ അതിനെ സൂചിപ്പിക്കുന്നുള്ളൂ. ഒരിക്കലും ആ ഭക്തൻ ആരാകുന്നില്ല, അവിടെ അനർഹനാകുന്നില്ല, ഭക്തൻ തന്നെയായിരിക്കും എന്ന് പറയാണ് ഇവിടെ. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഒരു പ്രഖ്യാപിക്കൂ. അപ്പൊ അവൻ പെട്ടെന്ന് തന്നെ എന്തായിട്ട് മാറാണ്? ധാർമ്മികനായിട്ട് തീർന്ന് ശാശ്വതമായ ശാന്തി നേടാൻ അവന് സാധിക്കും. എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്ന പറയണം. ആരോടെ ഉറപ്പിച്ച് പ്രഖ്യാപിക്കാൻ പറയണത്? അർജുനനോടാണ് പറയുന്നത്. എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിക്കാനായിട്ട്. ഹീനകൃത്യങ്ങൾ കരുതിക്കൂട്ടിയോ അല്ലാതെയോ ചെയ്യുന്ന ഒരാളെ എങ്ങനെ ശുദ്ധഭക്തനാകും? ഭക്തൻ സൗഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിലെ പാപമാലിന്യങ്ങളെല്ലാം സ്വാഭാവികമായിട്ട് തേഞ്ഞു മാഞ്ഞു പോകും. നിരന്തരമായ ഭഗവാന്റെ ധ്യാനം ആ ഭക്തനെ പരിശുദ്ധമാക്കുന്നു. നിരന്തരമായ ഭഗവത് സ്മരണ കൊണ്ട് ഭക്തന്റെ ഹൃദയത്തിൽ ശുദ്ധീകരണ പ്രക്രിയ നടന്നു പോരുകയാണല്ലോ. അപ്പൊ ഭഗവാനെ കുറിച്ച് നിരന്തരം സ്മരിക്കുന്നത് കൊണ്ടും അതേപോലെ തന്നെ ഭഗവാനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നത് കൊണ്ടും എന്താണ്? സ്വാഭാവികമായിട്ടും പാപമാലിന്യങ്ങളെല്ലാം ഇല്ലാതായി ആ ഭക്തൻ പരിശുദ്ധനായിട്ട് തീരാണ് ചെയ്യുന്നത്. മാത്രമല്ല ഹരേ കൃഷ്ണ മഹാമന്ത്രം നിലയ്ക്കാതെ ഉച്ചരിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാല് വീഴ്ചകളിൽ നിന്ന് രക്ഷപ്പെടാനും ആർക്ക് സാധിക്കും? ആ ഭക്തന് സാധിക്കും. മാംഹി പാർത്ഥ വ്യപാശ്രിത്യ യേപി സ്യുപാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്രസ്തയപി യാന്തി പരാം ഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ ആരായാലും, അധമുകുലത്തിൽ പിറന്നവരും സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ഇവിടെ ആരൊക്കെയാണ് പറഞ്ഞത്? ഭഗവാനെ ആശ്രയിക്കുന്നവർ ആരായാലും ശരി. ആരൊക്കെയാണ് പറഞ്ഞത്? അധമുകുലത്തിൽ പിറന്നവരാകാം, സ്ത്രീകളാകാം, കച്ചവടക്കാരാകാം, ആരായാലും ശരി അവർക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇവിടെ എന്താണ്? അധമുകുലത്തിൽ പിറന്നവര്, സ്ത്രീകളായാലും കച്ചവടക്കാർ, ശൂദ്രരെന്ന് വെച്ചാൽ നമുക്കറിയാം തമോ ഗുണത്തിലുള്ളവരാണ്. കച്ചവടക്കാരെന്ന് പറയുമ്പോ ഏതാണ് വരുന്നത്? 2 ഗുണം വരുന്നുണ്ട് അല്ലെ? രജോ ഗുണം തമോ ഗുണം വരുന്നുണ്ട്. സ്ത്രീകളെന്ന് എടുത്തു പറയാൻ എന്താ കാരണം? ഹരേ കൃഷ്ണ. പോയോ? ആരില്ലേ? സ്ത്രീകൾക്ക് രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് പാപം കൂടുതൽ ചെയ്യണ കാരണമാണോ? പാപം കൂടുതൽ ചെയ്യണ്ട സ്ത്രീകള്? എനിക്കറിയില്ല. ആണോ? അറിയില്ല. സ്ത്രീകളാണോ? അങ്ങനെയുണ്ടോ? ഇല്ല. പിന്നെന്തുകൊണ്ടാണ്? രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണോ? പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു? ഇപ്പോഴത്തെ അല്ല പറയണത്, ഇതൊക്കെ പണ്ട് കാലത്തെ കുറിച്ചല്ല പറയണത്. പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു? സ്ത്രീകൾക്ക് ആത്മീയമായിട്ടുള്ള ജ്ഞാനമൊക്കെ കിട്ടുന്നത് വളരെ കുറവായിരുന്നു അല്ലെ? സ്ത്രീകൾക്ക് അങ്ങനത്തെ ജ്ഞാനം നേടാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതെ, പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ സ്ത്രീകൾ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് അതിനുള്ള ആ സാക്ഷാത്കാരം നേടാനുള്ള അത്രയും കഴിവൊക്കെ പ്രാപ്തിയൊക്കെ കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്ത് പറയാണ്? സ്ത്രീകളായാലും അധമകുലത്തിൽ പിറന്നവരായാലും സ്ത്രീകളായാലും ശൂദ്രരായാലും ആരായാലും അവർക്കൊക്കെ എന്ത് സാധിക്കുന്നു പറയണത്? അവർക്കെല്ലാം ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നല്ലേ പറഞ്ഞത്? ഹരേ കൃഷ്ണ. സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഏതാത്തത്? ആരായാലും പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അവർക്കും മനസ്സിലാക്കാൻ സാധിക്കും ഭഗവാനെ കുറിച്ചെന്ന് ഭഗവാനോട് പറയാണ്. അടുത്തത് അതായത് ശുദ്ധമായ ശുദ്ധഭക്തനുമായിട്ടുള്ള സമ്പർക്കം ചണ്ടാലനെ പോലും എന്ത് സാധിക്കും? വിശദീകരിപ്പിക്കും എന്നാണ് ഭഗവാന്റെ വചനം പറയുന്നത്.
എന്നിങ്ങനെ സാധിക്കുള്ളൂ? ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് കൊണ്ട് മാത്രമേ അത് സാധ്യമാക്കുന്നുള്ളൂ എന്ന് പറയാണ്. കിം പുനർബ്രാഹ്മണ പുണ്യ ഭക്ത രാജർഷയാസ്തഥാ അനത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വമാം. അപ്പോൾ പുണ്യാത്മക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണമായി ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമഭക്തി സേവന നിരതരാകും. ഇപ്പോ പുണ്യാത്മാക്കളായിട്ടുള്ള ബ്രാഹ്മണര് ഭക്തരായിട്ടുള്ള രാജർഷികളുടെയും കഥ പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? അനിത്യവും പിന്നെന്താണ് ദുഃഖപൂർണവുമായിട്ടുള്ള ഈ ലോകത്തിൽ പിറന്ന സ്ഥിരതയില്ലാത്തതും പിന്നെ അതുപോലെ തന്നെ ദുഃഖപൂർണമായിട്ടുള്ള ഈ ലോകത്തിൽ പിറന്ന എന്റെ പ്രേമഭക്തി പ്രേമഭക്തി സേവന നിരതരാകുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തില് അനിത്യവും ദുഃഖപൂർണമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിൽ പിറന്നവരെന്താണ്? എല്ലാവരും ഭഗവാന്റെ പ്രേമത്വ സേവനത്തില് നിരതരാകാണ് ചെയ്യുന്നത്. എല്ലാവരും ഈ ഭൗതിക ലോകത്തിൽ ജന്മെടുക്കുന്നവരൊക്കെ എന്ത് ചെയ്യുന്ന പറഞ്ഞ പ്രേമഭക്തി സേവനത്തില് നിരതരാകാണ് ചെയ്യുന്നത്. മന്മനാഭവ മത്ഭക്ത മത്യ ചീമാ നമസ്കുരു മാമൈ വൈഷ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും. ഇനി ഭഗവാൻ എന്താ പറയുന്നത്? എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാനോട് പറയണം. അപ്പൊ ഫസ്റ്റ് എന്നിൽ മനസ്സുറപ്പിക്കണം, എന്റെ ഭക്തനാവണം, എന്നെ ആരാധിക്കണം, എന്നെ പ്രണമിക്കണം. അങ്ങനെ പൂർണ്ണമായിട്ടും ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുക കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഭഗവാൻ എങ്ങനെ ആരാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം 9ാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത് അല്ലെ. ഇപ്പൊ നമുക്കറിയാം എത്രാമത്തെ ശ്ലോകം തൊട്ട് ഏകദേശം 26ാമത്തെ ശ്ലോകം തൊട്ട് ഭഗവാൻ എന്തിനെ കുറിച്ചാണ് പറയണത്? ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. മലിനമായ ഈ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാകാൻ കൃഷ്ണാവബോധമല്ലാതെ മറ്റുപായമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഈ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കൃഷ്ണാവബോധമല്ലാതെ വേറൊരു മാർഗവും ഇല്ല. കൃഷ്ണന്റെ മനസ്സിനും തമ്മിൽ വ്യത്യാസമില്ല. വേറൊരു മനുഷ്യനല്ല കൃഷ്ണൻ, പരമസത്യമാണ്. അദ്ദേഹത്തിന്റെ ശരീരവും ആത്മാവും എല്ലാം ഒന്നാണ്. ഭഗവാൻ ഒരു മനുഷ്യനല്ല. ഭഗവാൻ ആരാണ്? ഭഗവാൻ കൃഷ്ണൻ പരമസത്യമാണ്. ഭഗവാൻ ചിലർ കൃഷ്ണനെ ഒളിപ്പിക്കുകയാണ്. ഭഗവാന്റെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ വിഭജിക്കുകയാണ്. കൃഷ്ണനെ കുറിച്ചുള്ള പൂർണ്ണമായ അജ്ഞതയാണിത്. അപ്പൊ ഭഗവാനെ ചിലർ ഒളിപ്പിക്കുകയാണെന്നാ പറഞ്ഞത് കൃഷ്ണനെ. പക്ഷെ ഭഗവാന് അങ്ങനെ ചെയ്യാനായിട്ട് എന്താ പറയുക? ഭഗവാന്റെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ വിഭജിക്കുക എന്നത് വിഭജിക്കുകയാണ് കൃഷ്ണന്. ഭഗവാന്റെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ വിഭജിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ എന്താണ്? കൃഷ്ണനെ കുറിച്ചുള്ള പൂർണ്ണമായ അജ്ഞതയാണിത് ശരിക്കും പറയുന്നത്. ഭഗവാന്റെ ശരീരവും മനസ്സും തമ്മിലൊന്ന്, ആത്മാവും തമ്മിൽ എന്നില്ല, ഒരു വ്യത്യാസവും ഇല്ല. കംസൻ കൃഷ്ണൻ തന്നെ കൊല്ലാൻ വരുന്നതെന്ന് ഭയക്രാന്തനായിരുന്നു. അങ്ങനെയുള്ള സ്മരണ നമ്മെ സഹായിക്കില്ല. പ്രേമഭക്തി പുരസ്സരമാവണം കൃഷ്ണനെ സ്മരിക്കേണ്ടത്. അപ്പൊ ഇവിടെ കംസന്റെ സ്മരണയെ കുറിച്ചും പറയണം. കംസനും എങ്ങനെയായിരുന്നു? ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പക്ഷെ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. കൃഷ്ണ കഥകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. അപ്പൊ നമ്മുടെ നവവിധ ഭക്തി, ശ്രവണ, കീർത്തന, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദന, ദാസ്യ, സാഖ്യം, ആത്മനിവേദനം, അങ്ങനെ ആ 9 പ്രക്രിയകളിലൂടെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. കൃഷ്ണ കഥകളുടെ ശ്രവണം, കീർത്തനം ഇതൊക്കെ നമ്മൾ ചെയ്തിരിക്കേണ്ടതാണ്. വിഗ്രഹത്തിന് മുന്നിൽ തലകുനിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയെല്ലാം കൃഷ്ണൻ അർപ്പണമാക്കി തീർക്കുകയും വേണം. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ മുന്നിൽ തലകുനിക്കണം. നമ്മുടെ ശരീരവും മനസ്സും എല്ലാം എന്ത് ചെയ്യണം? കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കണം. അപ്പൊ എങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? ഭഗവാൻ ആരാധിക്കേണ്ടത് എന്നുള്ളതും കൂടി ഭഗവാൻ ഈ അധ്യായത്തിൽ 9ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരാണ് അല്ലെ. ഇവിടെ പറഞ്ഞെന്താണ്? കംസൻ കൃഷ്ണനെ കൊല്ലാൻ വരുന്നത് ഭയക്രാന്തനായിട്ടാണ്. അതുകൊണ്ട് ഭഗവാൻ എപ്പോഴും ഓർത്തിരുന്ന ഒരു വ്യക്തിയുമായിരുന്നു കംസൻ. പക്ഷെ കംസൻ എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് ഓർത്തിരുന്നത്? ഹരേ കൃഷ്ണ. എന്നാലും ഭഗവാൻ ഓർക്കുന്നില്ലേ? ഈ ഓർമ്മയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരു ഭക്തൻ ഓർക്കുന്നതും കംസൻ ഓർക്കുന്നതും സ്നേഹത്തോടും ഭക്തിയോടും ഭയഭക്തിയോടെയാണോ കംസൻ ഓർക്കുന്നത്?
അല്ലാതെ ഭയത്തോടെ വൈരാഗ്യത്തോടെ ഭക്തിയില്ല ഇതില്. ഭക്തിയില്ലാത്ത ഭയത്തോടെ ഭക്തിയില്ല, കംസന് ഭക്തിയില്ല, കംസന് സ്നേഹമുണ്ടോ? പ്രേമപൂർവ്വം സ്നേഹമില്ല, ഭക്തിയില്ല, വൈരാഗ്യത്തോടു കൂടി. അല്ലേ? വൈരാഗ്യത്തോട് അപ്പൊ ഒരു ഭക്തൻ ഓർക്കണത് എങ്ങനെയാണ്? ഭക്തനോ ഭക്തിയോടുകൂടി. ഓർക്കുന്നത് സ്നേഹത്തോടു കൂടി. പ്രേമഭക്തിയോടെ ഓർത്തു കഴിഞ്ഞാൽ ആ ഭക്തൻ എവിടേക്ക് പോകും? ഭഗവാന്റെ ഭഗവാന്റെ ധാമത്തിൽ. അപ്പൊ കംസൻ എന്ത് ചെയ്യും? കംസനും ഭഗവാൻ ഓർക്കുന്നുണ്ട്. കംസൻ അപ്പൊ എവിടേക്കാ പോകാ? വേറൊരു ലോകത്തിലേക്ക് ജനിക്കുന്നത്. എവിടെ? ഭഗവാന്റെ ലോകത്തിലേക്ക്. ഈ നീചന്മാരുടെ ഭഗവാൻ ബ്രഹ്മത്തിലേക്ക് പോകും. ബ്രഹ്മത്തിലേക്കും അല്ലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രകാശത്തിലും അല്ലേ? കാരണം എപ്പോഴും ഭഗവാൻ ഓർത്തു കഴിഞ്ഞാൽ അവർക്ക് ആരെ പ്രാർത്ഥിക്കാൻ സാധിക്കും? ഭഗവാനെ പക്ഷെ അതിന് പ്രകാശത്തിലായിരിക്കും ജയിക്കും. അല്ലെ? തലങ്ങളുണ്ട്. കാരണം ഭഗവാന്റെ പരമസത്യത്തെ 3 തരത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കും നമുക്ക്. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും സാക്ഷാത്കരിക്കാൻ സാധിക്കും. ഒരു ഭക്തൻ ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കുന്നത്? ഭക്തിപൂർവ്വം ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഭഗവത് സാക്ഷാത്കാരമാണ് ആർക്ക് കിട്ടുന്നത്? ഒരു ഭക്തന് കിട്ടുന്നത്. ഭഗവാനെ എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് ഓർക്കുന്നത്? കൃഷ്ണൻ അനുകൂലമായിട്ടല്ല ഓർക്കുന്നത് അല്ലെ? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ എന്നാ പറയുന്നത്. അതെങ്ങനെയായിരിക്കണം? ഭക്തൻ ഭഗവാൻ അനുകൂലമായ രീതിയിലായിരിക്കണം. ഭഗവാനെ കുറിച്ച് അനുകൂലമായിട്ടുള്ള ആര് ചിന്തിച്ചിരുന്നത്? കംസൻ ചിന്തിച്ചിരുന്നത്. അപ്പൊ കംസൻ എവിടേക്കാ പോകുന്നത്? ഭഗവാന്റെ ബ്രഹ്മത്തിലാണ് ലയിക്കുന്നത്. കാരണം പക്ഷെ ഭഗവാനെ കുറിച്ച് ഓർക്കുന്നുണ്ടത്. അനുകൂലമല്ലെങ്കിലും ഭഗവാനെ കുറിച്ച് ഓർക്കുന്നത് കൊണ്ട് ഭഗവാന്റെ ബ്രഹ്മത്തിലായിരിക്കും ലയിക്കുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം ആർക്ക് കിട്ടുന്നില്ല? കംസന് കിട്ടുന്നില്ല. പക്ഷെ എന്താണ്ട് വീണ്ടും ഒരു ജന്മം എടുക്കാനുള്ള ചാൻസ് കിട്ടിയിട്ട് വീണ്ടും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരു അവസരം കിട്ടും. എവിടേക്ക് പോകുന്നവർക്ക്? ബ്രഹ്മത്തിൽ പോകുന്നവർക്ക്. ഇപ്പൊ മായാവാദികള് അങ്ങനെയുള്ള സന്യാസിമാർക്കൊക്കെ എവിടേക്കാ സാധിക്കുക? എല്ലാവരും ബ്രഹ്മത്തിൽ ആ പ്രകാശത്തിലേക്കാണ് പോകുന്നത്. പക്ഷെ ഇവർക്ക് വീണ്ടും വരാനായിട്ട് സാധിക്കും. അതാണ് ആ ബ്രഹ്മത്തിന്റെ ഭഗവാന്റെ തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. അതായത് ഭഗവാനെ അനുകൂലമായിട്ടും ഭക്തി ചെയ്യാം, പ്രതികൂലമായിട്ടും ഭക്തി ചെയ്യാം. അനുകൂലമായിട്ട് ചെയ്താൽ ഭഗവാനെ പ്രാപിക്കും, പ്രതികൂലമായിട്ട് ചെയ്താൽ ഭഗവാന്റെ ബ്രഹ്മത്തിലായിരിക്കും ലയിക്കുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി അല്ലെ? എന്തെങ്കിലും സംശയം ഉണ്ടോ ഇപ്പൊ എടുത്തതില്? ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഒന്നും കൂടി നമുക്കറിയാം. 16 തൊട്ട് നോക്കണം. കൃഷ്ണ ഏതൊക്കെ നോക്കേണ്ടത്? 16 6 വരെ നോക്കി. 6 വരെ ഇല്ല, 7 തൊട്ട് നോക്കണം. അതെ, ഞാനെല്ലാം എഴുതിയെടുത്തിട്ടുണ്ട്. 7 തൊട്ട്. പഠനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ഭഗവാൻ. 7 തൊട്ട് നോക്കാം. പറഞ്ഞോളൂ. ശ്ലോകം 23 അവിധിപൂർവകം എന്ന് പറയുന്നതിന്റെ പൊരുൾ എന്താണ്? എന്താണ്? 7ാമത്തെ തൊട്ട് അല്ലെ? 23 അവിധിപൂർവകം എന്ന് പറഞ്ഞതിന്റെ പൊരുൾ എന്താണ്? വിധിപൂർവകമല്ല, മറ്റു ദേവന്മാരെ പൂജിക്കുന്ന കാരണം അത് വിധിപൂർവകമല്ല. വിധിപൂർവകമല്ല എന്ന് പറയുന്നത് അല്ലെ? മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുമ്പോ അത് ഭഗവാനിലേക്ക് തന്നെയാണ് എത്തുന്നത്. പക്ഷെ അത് എങ്ങനെയല്ല? വിധിപൂർവകമല്ല. നമ്മൾ വെള്ളത്തിൽ മൂക്ക് പിടിക്കുന്ന പോലെ അല്ലെ? അതേപോലെയാണെന്ന് പറയാം നമുക്ക്. ദേവന്മാരെ ആരാധിക്കുന്നവർക്കും ഭഗവാനെ ആരാധിക്കുന്നവർക്കും എന്താണ് സംഭവിക്കുന്നത്? ദേവന്മാരെ ദേവലോകത്ത് പോകും, ഭഗവാന്റെ ലോകത്ത് പോകും. ഭഗവാന്മാരെ ആരാധിച്ച സ്വധാമത്തിലേക്ക് പോകും. ഭഗവാനെ ആരാധിക്കുന്നവർ ജീവിക്കും, മറ്റവര് ജനിക്കും. അതാണ് വ്യത്യാസം. ആ വേർഡാണ് അവിടെ മെയിൻ ആയിട്ടുള്ളത്. ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ കൂടെ ജീവിക്കും, ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്ത് പോയിട്ട് ജനിക്കും. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ജനിച്ചാൽ മരിക്കേണ്ടി വരില്ല. അവിടെ ദേവന്മാരെ ലോകത്ത് പോയിട്ട് ജനനം എടുത്തു കഴിഞ്ഞാൽ കുറെ നാൾ അവിടുത്തെ ഫലങ്ങളൊക്കെ അനുഭവിച്ചു കഴിയുമ്പോൾ അവര് വീണ്ടും മരിക്കും, വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടി വരും. പക്ഷെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താണ്? അവർക്ക് ജനന മരണങ്ങളൊന്നും ഉണ്ടാവില്ല. ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കും. അതാണ് വ്യത്യാസം. ഭഗവാൻ എന്തെല്ലാം സമർപ്പിക്കാന്നാണ് ഭഗവാൻ പറയുന്നത്? പത്രം പുഷ്പം ഫലം യോമേ ഭക്ത്യാ പ്രയച്ഛതി. യോമേ ഭക്ത്യാ പ്രയച്ഛതി. ഭക്തിയോട് സ്നേഹത്തോടും കൂടി പത്രം പുഷ്പം ഫലം തോയം സമർപ്പിക്കാന്നാണ് ഭഗവാൻ പറയുന്നത്. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലെ? ഇത് ചെയ്യാനായിട്ട് സാമ്പത്തികമായിട്ടുള്ളവരാണോ ഇല്ലാത്തവരാണോ എന്നൊന്നും ഒരു വ്യത്യാസമില്ല. എങ്ങനെയായിരിക്കണം? ഭക്തിയോടും സ്നേഹത്തോടും കൂടി ഭഗവാന് സമർപ്പിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. വെള്ളം ഇല്ലാത്ത വീടുണ്ടാവില്ല, തുളസി ഇല്ലാത്ത വീടുണ്ടാവില്ല, പഴങ്ങൾ എന്തെങ്കിലും ഒരു പഴം നമുക്ക് പറ്റും അല്ലെ? പിന്നെന്താണ്? പത്രം, പുഷ്പം പൂക്കളില്ലാത്തതും
ഉണ്ടാവില്ല. അപ്പൊ നമുക്കിത് ഭഗവാന് സമർപ്പിക്കാം. എല്ലാവർക്കും സമർപ്പിക്കാവുന്ന കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഏത് സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്? ഭഗവാനെ സ്മരിച്ച് അനന്യ സേവനമെല്ലാം ചിന്തയന്തോമ ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഏത് സമയത്ത് ഭഗവാനെ മറന്നു പോകാതിരിക്കാനായിട്ട് ഭഗവാനെ എന്നല്ല പറഞ്ഞത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കും. നാമം ജപിച്ചാൽ അനന്യ ചിന്തയന്തോമ അതല്ലേ? എന്താ പറഞ്ഞിരിക്കുന്നത്? ഏത് സന്ദർഭത്തിലും നാമം മറന്നു ജപിക്കുക. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മന്ത്രം. എന്നെ ഹരേ മനസ്സിലോട് കൃഷ്ണ മഹാമന്ത്രം. എന്നെ ചിന്തിച്ച് ഏത് ഭഗവാനെ കാര്യം ചെയ്യുമ്പോഴും സ്മരിച്ച് ഭഗവാൻ എല്ലാ അർപ്പിച്ചു. സേവനം ചെയ്യുക. അതിനെ സ്മരിച്ച് നാമം ജപിക്കുക. ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയല്ല ഭഗവാൻ ശ്ലോകം പറഞ്ഞത്. ശ്ലോകം 27. എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ അതെല്ലാം എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ്, ഒട്ടും ഭഗവാനെ മറന്നു പോകില്ല. 27ാമത്തെ ശ്ലോകം പറയുന്നത്. മന്ത്രം ജപിക്കുന്നത് ശരിയാണ്, അത് കോമൺ ആയിട്ട് പറയുമ്പോ. പക്ഷെ ഈ അധ്യായത്തിന്റെ ബേസിൽ ക്വസ്റ്റ്യൻ വരുമ്പോ 27ാമത്തിൽ എന്ത് പറയുന്നത് നിവേദിക്കുന്നോ ഭക്ഷിക്കുന്നോ എന്ത് ദാനം ചെയ്യുന്നോ അത് ഭഗവാൻ ഏത് കാര്യം ചെയ്താലും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനായി ചെയ്യുക. അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഏത് കർമ്മം ചെയ്യുന്നത് അങ്ങനെ ചെയ്താൽ നമുക്ക് സാധിക്കും. യുക്തവൈരാഗ്യം. യുക്തവൈരാഗ്യം എന്നാൽ എന്താണ്? അതേതാ ശ്ലോകം? ഫലം അത്രയും കൃഷ്ണന് അർപ്പിക്കുന്നതിന്. അതായത് ഏതാ കർമ്മത്തിന്റെ ശ്ലോകം? ഫലങ്ങളെല്ലാം ഭഗവാൻ അർപ്പിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? യുക്തവൈരാഗ്യം എന്ന് പറയാം. അതായത് നമ്മൾ ചെയ്യുന്ന 28ആണോ? 28. അതായത് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത്? എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുക. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ഭഗവാന്റെ കർമ്മങ്ങള്, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് യുക്തൻ എന്ന് പറയാം. അങ്ങനെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? അതിന് യുക്തവൈരാഗ്യം എന്ന് പറയാം. മാതാജി അത് ഒന്നുകൂടെ പറയാമോ? ഭഗവാന്റെ നിർദ്ദേശം. അതായത് ഇവിടെ ശ്ലോകം പറയുന്ന മാതാജി അത്, അതായത് യുക്തൻ എന്ന് പറഞ്ഞ അനാസക്ത്യസ്യ വിഷയാൻ യഥാർഹാമുപയുഞ്ജതാഹ നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യമുച്യതേ. 28ാമത്തെ ശ്ലോകത്തില്, അതായത് ഭഗവാന്റെ നിർദ്ദേശത്തിനനുസരിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യുക്തൻ എന്ന് പറയും. അതായത് ഭഗവാൻ പറയുന്നതിനനുസരിച്ച് കൃഷ്ണാവബോധപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് യുക്തൻ. ആ വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം, കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം കൃഷ്ണന് സമർപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത്? യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ യുക്തവൈരാഗ്യം എന്ന് വെച്ചെന്താണ്? കർമ്മഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നതിനെയാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. കർമ്മഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നതിന് യുക്തവൈരാഗ്യം എന്ന് പറയും. ഇനി എന്തടുത്തത്? യേ യഥാമാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഭഗവാനെ സ്വയം അതേ വിധത്തിൽ രക്ഷിക്കുന്നു. അതേതാ ശ്ലോകം? ശ്ലോകം 29. ഏതാണ്? എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ ഞാൻ രക്ഷിക്കുന്നു. അങ്ങനെയല്ലേ മാതാജി അത്? യഥാമാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം. എപ്രകാരമാണോ ഭഗവാൻ ചെയ്യുന്നത് അതേപോലെ ഭഗവാൻ അത് എനിക്ക് സമർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ ഞാൻ രക്ഷിക്കുന്നു. അപ്രകാരം തന്നെ ഭഗവാൻ രക്ഷിക്കുന്നു പറഞ്ഞത്. എപ്രകാരം നമ്മൾ ഭഗവാനോട് ചെയ്യുന്നു, അപ്പൊ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ ഏറ്റവും ലാസ്റ്റ് നമ്മൾ വിളിയും കേൾക്കും അല്ലെ? നമ്മള് അതൊരു കഥ പറഞ്ഞില്ല? അത് ഭഗവാൻ എന്നും ക്ലാസ്സിൽ ലേറ്റ് ആയിട്ട് വരുമ്പോ ഭഗവാൻ ലേറ്റ് ആയിട്ട് വരുന്ന കഥ. തീ പിടിച്ചപ്പോ അവസാനം വന്നപ്പോ എന്തുകൊണ്ടാ വന്നേ ചോദിച്ചപ്പോ പറഞ്ഞു, നീ എന്നും എന്റെ ക്ലാസ്സിൽ ലേറ്റ് ആയിട്ടല്ലേ വരും. അപ്പൊ അത് ഞാനും അതുപോലെ തന്നെ നിന്റെ വീട് കത്തിയപ്പോ ഞാൻ അതാ ഏറ്റവും അവസാനം വന്നേന്ന് പറയുന്ന പോലെ അല്ലെ? അതായത് എപ്പോഴും ഭഗവാനെ ഏറ്റവും ലാസ്റ്റ് വിളിച്ചു കഴിഞ്ഞാല് അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? നമ്മൾ വിളിക്കുമ്പോ ഏറ്റവും ലാസ്റ്റ് ഭഗവാനും വരുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് തന്നെ ഭഗവാൻ വിളിക്കണം അല്ലെ? ഭഗവാനായിരിക്കണം നമ്മൾക്ക് ഫസ്റ്റ് പ്രിഫറൻസ്, ഭഗവാനായിരിക്കണം. എങ്ങനെയാണ് ഹീനകൃത്യങ്ങൾ ചെയ്ത ഒരു വ്യക്തി പരിശുദ്ധനാകുന്നത്? ഏർപ്പെടുന്ന പക്ഷം അല്ലെ? ഭഗവാന്റെ നാമം ജപിക്കുമ്പോ തന്നെ പരിശുദ്ധാവില്ലേ? ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ നാമജപമൊക്കെ അത് വരും. ഭഗവത് സേവനം എന്ന് പറയുമ്പോ എല്ലാം വരുമല്ലോ. ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധുവായിട്ട് കരുതണം. ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തി സാധു അല്ലേ? ശ്ലോകം
30. 30. മലിനമായി ഈ ഭൂലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാകാനുള്ള ഉപായം എന്താണ്? കൃഷ്ണാവബോധം. സാബോധം. ഹരിനാമ കീർത്തനം. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ടുള്ള ഉപായം ഹരിനാമ സങ്കീർത്തനം. കൃഷ്ണാവബോധം അല്ലാതെ മറ്റൊരു ഉപായമില്ല. എഴുതിയിട്ടുണ്ടോ? എവിടെയാണത്? എഴുതിയിട്ടുണ്ട് ഇങ്ങനെ പഠനത്തില്. കൃഷ്ണാവബോധം അല്ലാതെ മറ്റൊരു ഉപായമില്ല. ശ്ലോകം 33. മലിനമായ ഭൂലോകത്തിൽ നിന്ന് പറയണില്ലേ? ശരിക്കും ഹരിനാമ സങ്കീർത്തനം അല്ലേ? കറക്റ്റ്. കറക്റ്റാ. 34-ാമത്തെ ശ്ലോകത്തിൽ കൊടുത്തിട്ടുണ്ട്. മലിനമായ ഈ ഭൂലോകത്തിന്റെ 34 ശ്ലോകം. കൃഷ്ണാവബോധമല്ലാതെ മറ്റുപായങ്ങളില്ല എന്ന് ശ്ലോകത്തിൽ ഊന്നി പറയുന്നു. 34-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം ഫസ്റ്റ്. മലിനമായി ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാകാനായിട്ടുള്ള ഉപായം കൃഷ്ണാവബോധം. കൃഷ്ണാവബോധമല്ലാതെ വേറൊരു വഴിയില്ല എന്ന് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കണം. ഭഗവാനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം, അല്ലെ? ഈ അധ്യായത്തിൽ ഭഗവാൻ എങ്ങനെ ആരാധിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. ഹരേ കൃഷ്ണ എടുത്തതിൽ എന്തെങ്കിലും സംശയങ്ങൾ